السيد شهاب الدين، وعن مولانا بدر السادات السيد إبراهيم، وعن شيخنا الشيخ أبو بكر أحمد، وعن علماء كيرلا وعموم الهند. جزا الله عنا سيدنا محمدا ما هو أهله، وجزا الله عنا ساداتنا أهل بدر ما هم أهله، وجزا الله عنا ساداتنا الأحديين ما هم أهله. الحمد لله. അല്ലാഹു തആല മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ നമ്മുടെ ദീൻ ഇവിടെ നിലനിർത്തുന്നു. സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിലൂടെ, ബദർ ഉസ്താദ് ഖലീൽ തങ്ങളിലൂടെ, സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങളിലൂടെ بسم الله الرحمن الرحيم. الحمد لله وصلى الله وسلم وبارك على رسول الله وعلى آله وصحبه وساداتنا أهل بدر الكرام العظام الفخام رضي الله تعالى عنهم وأرضاهم يوم أن استشهدوا وفنوا وذاقوا وعرفوا وساهموا وبذلوا مع حبيبهم وسيدهم ومصطفاهم وإمامهم وإمام العنصر الطاهر الحبيب الساهر والسيد الظاهر لكل مدد وكرم وخير. سيدنا محمد رسول الله صلى الله عليه وسلم തങ്ങളെയും മറ്റുള്ള മഹാന്മാരായ ബദരീങ്ങളെയും മുൻനിർത്തി നാം സംസാരത്തെ ആരംഭിക്കുകയാണ്. ساداتنا البدريين، وما أدراك ما ساداتنا البدريين، ساداتنا الأحديين، وما أدراك ما ساداتنا الأحديين، ساداتنا الذين آزروه ونصروه وبذلوا بين يدي قائدهم وإمامهم وسيدهم وسندهم ومددهم وحبيبهم، صلوات ربي والسلام معطرة على إمام الأنبياء محمدا. بذكر الهاشمي تحيا القلوب وتغتفر الخطايا والذنوب، وأرجو أن أعيش به سعيدا وألقاه وليس علي حول. نبي كامل الأوصاف تمت محاسنه فقيل له الحبيب، يفرج ذكره الكربات عنا، يفرج ذكره الكربات عنا إذا نزلت بساحتنا الكروب. മഹാന്മാരായ അസ്ഹാബുൽ ബദർ, അതുപോലെ ബദരീങ്ങൾ, ഉഹദീകൾ ആരാണ് അവരൊക്കെ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അവിടുത്തെ മുന്നിൽ അവിടുത്തെ നിർദ്ദേശമനുസരിച്ച് ഈ പരിശുദ്ധമായ ദീനിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ ഓർക്കൽ കാരണമായി നമ്മുടെ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടും, പാപങ്ങൾ പൊറുക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന പരിഹരിക്കപ്പെടാനാവാത്ത ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ ഇല്ല. كنا في زيارة إلى مدرسة الشيخ أزهر العلوم، والحمد لله وجدنا فيها من الخير والبركات والنفع والانتفاع. وكنا في الطريق وإذا باتصال منور مبارك مكمل مجمل مع مولانا فضيلة الداعي إلى الله المربي الفاضل والسيد المنور أخ السيد الكريم مولانا بدر السادات السيد إبراهيم الخليل البخاري، وإذا بالسيد شهاب الدين أيده الله وأكرمه الله وعافاه الله ووقاه الله يدعو الفقير لهذا المجلس. فسألت أخي الدكتور شابي فقال لي هذا المجلس وهذه البدرة اسمها بدر الدجى. اللهم صل على بدر الدجى وأهل بدر الدجى. فحرك في قلبي شجون عظيمة ودموع في الطريق وبكاء
وشوق إلى هذا الاسم الكريم. ما أعظمه من اسم، وما أكرمه من وسم، وما أحلاه من كلام، وما أعلمه من وصف. بدر الدجى. فالله يحشر أهل هذا المجمع، والله يجمع أهل هذا المجمع تحت بدر الدجى، وفي بدر الدجى، وإلى بدر الدجى، وعن بدر الدجى، ومن بدر الدجى وإلى بدر الدجى، ويجعل حياتنا منورة دائما ببدر الدجى، ويكرمنا ببدر الدجى، ونصلي على بدر الدجى، ونستمد من بدر الدجى حتى نلقى بدر الدجى صلى الله تعالى عليه وسلم. അല്ലാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് വന്ന് പല സ്ഥാപനങ്ങളും സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട ബദറുസ് സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ, ഇപ്പോഴിതാ ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വമായ സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ബുഖാരി ഹഫിളഹുല്ലാഹു വറഅ, ബഹുമാനപ്പെട്ടവരെ കണ്ടുമുട്ടി. ഇവിടെ അൽഹംദുലില്ലാഹ് ഈ സ്ഥാപനത്തെക്കുറിച്ച്, ഈ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ബദറുദ്ദുജ എന്നാണ് ഈ സ്ഥാപനത്തിന്റെ, ഈ മഹത്തായ സംവിധാനങ്ങളുടെ പേര് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ് ബദറുദ്ദുജ എല്ലാ ഇരുട്ടിലും പ്രകാശിക്കുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുത്തെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ പരിശുദ്ധമായ സ്ഥാപനം അല്ലാഹു തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ സ്വർഗത്തിൽ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുന്നത് വരെ നമ്മെ എല്ലാവരെയും നല്ല രൂപത്തിൽ സന്തോഷത്തോടുകൂടെ ഈ സ്ഥാപനത്തിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഭാഗവാക്കാക്കിക്കൊണ്ട് അല്ലാഹു നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. فقلت لأخي الدكتور وجملة معنا من الشباب، هذا عهد أعاهد به السيد شهاب الدين رضي الله عنه ما دمت في الهند، ولو كنت على سرير المرض، ولو كنت ماكثا في المستشفى، ولو كنت مبتور القدمين وسمعت بانعقاد هذا المجلس، والله وبالله وتالله أتيته سحفا وحبيا على الركب. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ഞാനൊരു ഉറപ്പ് പറയും, കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗബാധിതനായി ഹോസ്പിറ്റലിൽ കഴിയുകയാണെങ്കിൽ പോലും, രോഗിയായി കട്ടിലിൽ കിടക്കുകയാണെങ്കിൽ പോലും, ഈ മജ്ലിസ്, ഇതുപോലെയുള്ള മജ്ലിസ് സംഘടിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ഞാൻ കാലിൽ നിരങ്ങിയിട്ടാണെങ്കിൽ പോലും, നടന്നിട്ടാണെങ്കിൽ പോലും ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് കടന്നു വരും. അത്രയും വലിയ മഹത്വമുള്ള മജ്ലിസാണ് നമ്മുടെ ഈ മജ്ലിസ്. فإن في عظمة هذا المجلس وفي بركة هذا المجلس وخيرية هذا المجلس وأنوار هذا المجلس وتجليات هذا المجلس ونفحات هذا المجلس وبركات هذا السيد وبركات هذا المجمع وبركات هذا الذكر وبركات هذا الكلام وبركات هذا المنظومة وبركات هذه الوجوه ما لا عين رأت ولا أذن سمعت ولا خطر على قلب إنسان. ഈ പരിശുദ്ധമായ മജ്ലിസിന്റെ മഹത്വം, സയ്യിദ് അവറുകളുടെ ഇവിടെ ഇരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, പണ്ഡിതന്മാർ നമ്മൾ ചൊല്ലിയ ഖസീദയുടെ മഹത്വം, അതൊന്നും നമുക്ക് വർണ്ണിക്കാൻ കഴിയുകയില്ല. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യനും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത മഹത്വമാണ് ഈ പരിശുദ്ധമായ മജ്ലിസിന്റെ. ساداتنا أهل بدر وساداتنا الأحديين هم الجبال، هم الجبال فسل عنهم مصادمهم، هم الكرام، هم العظام الفخام الذين بسببهم وبواسطتهم وصل لنا هذا الدين ووصل لنا هذا الإسلام، واستشهدوا وبذلوا الغالي والنفيس بين يدي رسول الله لنصلي اليوم الصلوات الخمس ونزكي ونحج ونعتمر ببركة قتالهم وببركة جهادهم وببركة أنوارهم ليحافظوا لنا على هذه الشريعة الغراء.
وليحافظوا لنا على هذا الإسلام العظيم، فجزاهم الله عنا وعن الحبيب الأعظم خير الجزاء، وجزاهم الله عنا وعن السيد شهاب الدين، وعن مولانا بدر السادات السيد إبراهيم، وعن شيخنا الشيخ أبو بكر أحمد، وعن علماء كيرلا وعموم الهند. جزا الله عنا سيدنا محمدا ما هو أهله، وجزا الله عنا ساداتنا أهل بدر ما هم أهله، وجزا الله عنا ساداتنا الأحديين ما هم أهله. മഹാന്മാരായ ബദർ ശുഹദാക്കൾ, ഉഹദ് ശുഹദാക്കൾ അവർ കാരണമായിട്ടാണ് ഈ പരിശുദ്ധമായ ദീൻ നമ്മുടെ കയ്യിലേക്ക് എത്തിയത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് അവർ പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് നമുക്ക് 5 നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ കഴിയുന്നത്. നോമ്പ് നോൽക്കാനും ഹജ്ജ് നിർവഹിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിയുന്നത് അവർ കാരണമായിട്ടാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ നമ്മുടെ ദീൻ ഇവിടെ നിലനിർത്തുന്നു. സുൽത്താനുൽ ഉലമ, ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിലൂടെ, ബദർ ഉസ്താദ് ഖലീൽ തങ്ങളിലൂടെ, സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങളിലൂടെ, അങ്ങനെ ഇന്ത്യയിലെ പ്രമുഖരായ മറ്റു പണ്ഡിതന്മാരുടെ കാരണമായിട്ട് ഈ പരിശുദ്ധമായ ദീൻ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. وأنقل لكم حادثة أو حادثتين مرت في الفقير في عدة بلدان إسلامية، ومن خلال أكثر من 30 رحلة دعوية في خلال السنوات الأخيرة، وحضرنا مثل هذا المجلس، مجلس تعجيل الفتوح، ولكن بنمط وبترتيب آخر. الحادثة الأولى كان عندنا في بغداد حاج اسمه حاج عاتك. هذا حاج عاتك عنده بقالة بيع الخضروات، وهو يحب الدنيا كثير ويحب المال حب كثير، ويحرص على الدنيا حرص شديد. അൽഹംദുലില്ലാഹ്, 2 സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് യാത്രകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ 30ഓളം പ്രബോധന ആവശ്യമായിട്ടുള്ള പ്രബോധനത്തിന് വേണ്ടിയുള്ള യാത്രകൾ നടത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഇറാഖിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ആത്തിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ദുനിയാവിന് വേണ്ടി ജീവിക്കുന്ന ആളായിരുന്നു. ദുനിയാവിന് വേണ്ടി എന്തും അദ്ദേഹം ചെയ്യും. അങ്ങനെയുള്ള ആത്തിക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. وكان هذا الأخ عاتك ينفض إلى الدنيا انفضاض شديد أكثر من زيادة عن اللزوم. وكان يقيم سيد الجد رضي الله تعالى عنه مولانا الشيخ مطلق نور الشريعة خاتمة الصلاح والأولياء في العراق مجلسا أيضا لذكر المنظومة البدرية في جالية الكدر، في ذكر أسماء ساداتنا أهل بدر، صباح فجر كل جمعة وغرة اليوم الأول من كل شهر شمسي وقمري، فيأتي الحاج غرة كل خميس إلى المجلس، وكل هذا ليأخذ طعام المجلس الذي كما الآن أخذتموه، وهذا فيه الشفاء وفيه البركة وفيه الأرزاق وفيه تقوية الجسم وفيه النور للجسد وللأمعاء وللقلب. ആ മനുഷ്യൻ എൻ്റെ വല്യുപ്പ ഷെയ്ഖ് മുത്തലഖ് റഹിമഹുല്ലാഹ് വലിയ പണ്ഡിതനാണ്. അല്ലാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഖ്ബറയൊക്കെ ബഗ്ദാദിലുണ്ട്. അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും സുബഹിക്ക് ശേഷം നടത്തുന്ന ബദരിയത്ത് മജ്ലിസിലേക്ക് കടന്നു വരും. അതുപോലെ എല്ലാ ഇംഗ്ലീഷ് മാസവും അറബി മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച നടത്തുന്ന മജ്ലിസിലേക്ക് ആ മനുഷ്യൻ കടന്നു വരും. ദിക്ർ ചൊല്ലാനോ ബദരിയത്ത് ചൊല്ലാനോ ഒന്നുമല്ല, അവിടെ വിതരണം ചെയ്യപ്പെടുന്ന ഭക്ഷണത്തിന് വേണ്ടി മാത്രം. فكان يأتي إلى المجلس ليحظى فقط في مائدة الطعام، ليأخذ الطعام ثم يغادر المجلس. توفاه الله سبحانه وتعالى قبل سنوات، فرآه أحد الأولياء في المنام، رآه في الرؤيا، فقال له يا حاج عاتك ماذا صنع الله بك؟ وهو كان لا يعني قليل العبادة، ضعيف الهمة، يعني قليل الصلوات، يعني مسوف. فقال له أنا في الجنة وفي أعلى فراديس الجنة، الله أكبر. وهو كان ربما يعني يصلي ضرب وينسى 4. قال له ما السبب وكيف؟ فغضب هذا الولي وأخذته الغيرة، وهكذا عادة أوليائنا
لهم غيرة على الشريعة وغيرة على هذا الدين وغيرة على هذا الإسلام. قال له لقد غفر الله ذنوبي وستر عيوبي ببركة حضوري مجالس أهل بدر الكرام وبركة تواجد الطعام الذي أكلته في مجالس أهل بدر الكرام رضي الله تعالى عنهم. അങ്ങനെ ആ മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് ആ മജ്‌ലിസിലേക്ക് വരാറുള്ളത്. അദ്ദേഹം മരണപ്പെട്ടു. അല്ലാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, അല്ലാഹു എന്റെ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു. മാത്രമല്ല സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്താണ് ഞാനുള്ളത്. ഈ വലിയ ചോദിച്ചു, എന്താണ് കാരണം? ഒരു ഫർള് നിസ്കരിച്ച് ബാക്കിയുള്ള ഫർളുകളൊന്നും ചിലപ്പോൾ നിസ്കരിക്കാത്ത ആ മനുഷ്യൻ, കൂടുതലൊന്നും നന്മകൾ ചെയ്തിട്ടില്ലാത്ത മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, മഹാന്മാരായ ബദരീങ്ങളെ സ്മരിക്കുന്ന, അവരുടെ നാമങ്ങൾ ഉരുവിടുന്ന മജ്‌ലിസിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം ആ മജ്‌ലിസിൽ നിന്ന് വിതരണം ചെയ്യപ്പെടുന്ന ഭക്ഷണത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ് എന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തന്നത്. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം എനിക്ക് ലഭിച്ചത്. والحادثة الأخرى أني كنت في ألمانيا وفي التحديد في مدينة هانوفر، وهناك امرأة قد ابتلاها الله سبحانه وتعالى في ألمانيا، في مدينة في ألمانيا اسمها ولاية هانوفر. وكان هناك امرأة كبيرة في العمر مسنة، يعني في جسدها الأمراض وعجز الطب عن علاجها، عجز طب الألمان عن العلاج لها. ജർമ്മനിയിൽ ഹനോവർ എന്ന് പറയുന്ന ഒരു സിറ്റിയിൽ ഒരു പ്രായമുള്ള ഉമ്മയുണ്ടായിരുന്നു. വളരെ മാരകമായ രോഗം പിടിപെട്ടു. ഡോക്ടർമാരെല്ലാം വൈദ്യശാസ്ത്രമെല്ലാം പരാജയപ്പെട്ടു. ففي التقارير الطبية الطب عجز عن علاج هذه المرأة ولم يكتشفوا المرض ولم يشخصوا أي علاج. فهكذا كنا في مجلس دعوي، فأتى أحد أولادها أن أقرأ على الماء، فقال أن لا علاج لها ولم يكتشف لها علاج. فقلت غدا عندنا في اليوم الثاني كان محدد مجلس البدرية، فقلت له هذا الماء بسم الله ورقيت عليه. قلت له في اليوم الثاني أيضا ائتينا بماء سنقرأ عليه بركات ساداتنا أهل بدر، والكلام هذا قبل تقريبا 7 أو 8 أشهر. അങ്ങനെ അവിടെ നടക്കുന്ന ഒരു ബദരിയത്ത് മജ്‌ലിസിൽ ആ ഉമ്മാക്ക് വേണ്ടി വിനീതൻ മന്ത്രിച്ചു കൊടുത്തു. മഹാന്മാരായ ബദരീങ്ങളുടെ നാമങ്ങൾ ഒഴിവിടുന്ന മജ്‌ലിസിൽ വെച്ച് മന്ത്രിച്ചു കൊടുത്തു. وبعد أن رقينا على الماء وقرأنا في اليوم الثاني مجلس البدرية جالية الكدر وذكر ساداتنا البدريين كامل كتاب من البداية إلى النهاية، ونفخنا على الماء تيامنا بعلمائنا وكل من حضر، وأرسلنا هذا الماء لتلك الامرأة. والذي لا إله إلا هو والذي لا رب سواه والذي بعث محمدا بالحق، ما هي إلا 3 أو 4 أو 5 أسابيع إلا ويتصل أقرباؤها ليعتنقوا الإسلام، وأنها برئت وطابت ببركة ساداتنا البدريين، وأنها الآن في نشاط وقوة وبركة في جسدها. 8 മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നത്. അൽഹംദുലില്ലാഹ്, മഹാന്മാരായ ബദർ ശുഹദാക്കളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ നാമങ്ങൾ ഒരുവിട്ട മജ്‌ലിസിൽ വെച്ച് മന്ത്രിച്ചു കൊടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉമ്മാക്ക് രോഗമെല്ലാം സുഖമായി. ആഴ്ചകൾക്ക് ശേഷം ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾ വിളിച്ചു. അങ്ങനെ അവർ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മഹാന്മാരായ ബദർ ശുഹദാക്കളുടെ ബറക്കത്ത് കൊണ്ട്. طلبت جملة من النصائح من عدة أولياء، خصوصا عندما نزور إلى المدينة المنورة مولانا الشيخ محمد الحبيب زين بن سمير وغيره من الأولياء والكمل والأقطاب والسلف، أن يوصونا بوصية
أغلب الوصايا التي كان يوصون إياها أشياخنا والأولياء الصالحين: يا ولدي عليك بالتوسل وقراءة أسماء وبركات ساداتنا الأحديين والبدريين. മഹാന്മാരായ പണ്ഡിതന്മാരെ സന്ദർശിച്ചാൽ അവരിൽ നിന്ന് ഉപദേശം തേടുന്ന സമയത്ത്, പ്രത്യേകിച്ച് മദീനത്തുൽ മുനവ്വറയിൽ പോയാൽ ശൈഖ് സുബൈദ് തങ്ങളടക്കമുള്ള മഹാന്മാരോടൊക്കെ വസിയ്യത്ത് ആവശ്യപ്പെടുമ്പോൾ അവരെല്ലാവരും വസിയ്യത്ത് നൽകാറുള്ളത് മഹാന്മാരായ ബദരീങ്ങളെ മുറുകെ പിടിക്കാനാണ്, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്യാനാണ്. وأكثر من مرة كنت أرى سيدي وشيخي ومرشدي ومربي روحي العارف بالله قطب هذه الدعوة الحبيب العلامة عمر بن حفيظ بن الشيخ أبو بكر بن سالم إذا ذكرت أمامه أسماء ساداتنا الأحديين أو البدريين أو التوسل بهم يعتريه حال عجيب فريد يختلف عن أي حال أراه من الجذبة أو النورانية أو الروحانية في العالم. ബഹുമാനപ്പെട്ട ഉമർ ഹഫീദ് തങ്ങൾ എൻ്റെ ശൈഖാണ്, എൻ്റെ മുറബ്ബിയാണ്. ബഹുമാനപ്പെട്ടവരുടെ ഹദ്റത്തിൽ വെച്ച് മഹാന്മാരായ ബദരീങ്ങളുടെ ഉഹദീങ്ങളുടെ നാമങ്ങൾ ഉരുവിടപ്പെട്ടാൽ, ചൊല്ലപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ മാറും. വലിയ ഉന്നതമായ, വലിയ ആത്മീയമായ ഉണർവിലേക്ക് അദ്ദേഹം പോകുന്നു. لذلك نختم هذا التوجه وهذا المجلس بالدعاء والابتهال والتوسل إلى الله بساداتنا الأحديين والبدريين. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ മജ്ലിസിന്റെ അവസാനം മഹാന്മാരായ ബദരീങ്ങളെയും ഉഹദീങ്ങളെയും ഒക്കെ മുൻനിർത്തി അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. فنرفع أيدينا إلى الله ونقول: اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. يا الله يا الله يا الله زد هذا المجمع فتوح ونقهم قلبا وروح بجاه طلعة الوجه الصبوح